ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത് മാരുതി സുസുക്കി ഇരട്ടകയാണ് വണ്ടി. അപ്പോൾ ഇതിന്റെ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു എന്നുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു മൂളിച്ച കേൾക്കുന്നുണ്ട്. അതിൽ ഈ ഫ്ലൈറ്റ് ഒക്കെ എടുക്കുന്ന പോലുള്ള ഒരു നല്ല രീതിയിലുള്ള മൂളിച്ച, അത് ആ ഒരു സൗണ്ട് വരുന്നത് ബെയറിംഗ് മൂളിച്ചുകൊണ്ടാണ്. അപ്പോൾ അത് ഏത് ബെയറിംഗ് ആണ്, എവിടുത്തെ സൈഡിലെ ബെയറിംഗ് ആണെന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ ബാക്ക് സൈഡിലെ ബെയറിംഗിന് നല്ല രീതിയിലുള്ള മൂളിച്ചയുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ സൗണ്ട് തുടങ്ങിയിട്ട് പെട്ടെന്ന് തുടങ്ങിയ സൗണ്ട് അല്ല, കുറെ നാളായിട്ട് സൗണ്ട് ഉണ്ട്. കസ്റ്റമർ അത് ഗവനിക്കാതെ ഇങ്ങനെ ഓടിച്ച് ഇപ്പൊ നല്ല രീതിയിലുള്ള മൂളിച്ചുണ്ട്. അപ്പൊ അത് ബാക്ക് സൈഡിൽ നമ്മളിപ്പോ വീലും കാര്യങ്ങളൊക്കെ പൊക്കി വെച്ചിട്ടുണ്ട്. ആ മൂളിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇതിന്റെ ബാക്ക് സൈഡിലെ വീല് പൊക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിൽ നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്, ബാക്ക് സൈഡിൽ നിന്നാണ് സൗണ്ട്. കസ്റ്റമറുടെ കംപ്ലൈന്റ് ഒരു വല്ലാത്ത സൗണ്ട് വരുന്നുണ്ടെന്നുള്ളതാണ്. ഓൾറെഡി ഇത് ഷേക്ക് ചെയ്യുമ്പോൾ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും, ടക്ക് ടക്ക് എന്നുള്ള ഒരു സൗണ്ട്. അതായത് ബെയറിംഗ് നല്ല രീതിയിൽ പോയിട്ട് ടക്ക് ടക്ക് എന്നുള്ള ഒരു സൗണ്ട് വരെ കട്ടർ വീഴും കേൾക്കുന്നത്. ഈ ഒരു ടക്ക് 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 എന്നുള്ള ഒരു സൗണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കറക്കി നോക്കാം. നല്ല രീതിയിൽ ബെയറിംഗിനകത്ത് ബോൾ പൊട്ടിയിട്ടുള്ള കേൾക്കുന്ന ഒരു സൗണ്ടാണ് കേൾക്കുന്നത്. നമ്മൾ ചെറിയ രീതിയിൽ കറക്കുമ്പോൾ തന്നെ ഇപ്പോ നമ്മൾ ആ സൗണ്ട് കേട്ടതാണ്. എന്നുള്ള ഒരു നല്ല രീതിയിലുള്ള മൂളിച്ചയാണ്. അപ്പോൾ വീലിന് ഓൾറെഡി പ്ലേ ഉണ്ട്, ബെയറിംഗ് നല്ല രീതിയിലുള്ള പ്ലേ ഉണ്ട്. അപ്പൊ ഇങ്ങനെ വന്നാല് എന്താ സംഭവിക്കുന്നത്, ഇങ്ങനെ വണ്ടി ഒരിക്കലും ഓടിക്കരുത്. ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ ബെയറിംഗ് നല്ല രീതിയിൽ ചൂടാവും. ബെയറിംഗ് ചിലപ്പോൾ ബോൾ സ്റ്റക്കായിട്ട് വീൽ അങ്ങനെ ഒറ്റയടിക്ക് വീല് സ്റ്റക്കായിട്ട് റോഡിൽ നിൽക്കാനുള്ള അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇല്ലെന്നുണ്ടെങ്കിൽ ബോളെല്ലാം ഊരിപ്പോയിട്ട് ഈ വീല് തള്ളിപ്പോകാനുള്ള അവസ്ഥയും കാര്യങ്ങളും. കാരണം ഹബ്ബിൽ നിന്ന് പിടുത്തം പോയി കഴിഞ്ഞാൽ ഹബ്ബ് ഉൾപ്പെടെ വെളിയിൽ പോകും. ഈ വീല് വെളിയിലോട്ട് ഊരി തെറിച്ച് പോകാനുള്ള അവസ്ഥയും ഹബ്ബ് ഉൾപ്പെടെ തെറിച്ച് പോകാനുള്ള അവസ്ഥയും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇത്രയും സൗണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും വണ്ടി ഓടിക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീലും കാര്യങ്ങളൊക്കെ അഴിക്കാം. ബെയറിംഗ് നമുക്ക് അതിന്റെ അവസ്ഥയും കാര്യങ്ങളും നമുക്ക് നോക്കാം. നമ്മളിപ്പോ ഇതിന്റെ വീല് അഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കാം. നമ്മളിങ്ങനെ ചെറുതായിട്ട് റൊട്ടേറ്റ് ചെയ്യുമ്പോഴും നല്ല രീതിയിലുള്ള സൗണ്ടാണ് ഈ കേൾക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ ഡ്രം അഴിച്ചെടുക്കാം. നമ്മളിപ്പോ ഇതിന്റെ ഹബ്ബ് അഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ മൂളിച്ചാണ് ഈ ബെയറിംഗ് കേൾക്കുന്നത്. ഇതിന്റെ ഷേക്ക് ബെയറിംഗ് നല്ല രീതിയിൽ പോയാൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബെയറിംഗ് ഫുള്ള് കട്ടാവും. ഇതിനകത്തൊരു ലോക്കും ഇത് ഹബ്ബ് ഉൾപ്പെടെ വരുന്ന ബെയറിംഗ് ആണ്. അതിനകത്ത് ആ ലോക്കിൽ നിന്ന് ബെയറിംഗ് പോയി കഴിഞ്ഞാൽ നേരെ ഈ ഹബ്ബ് ഉൾപ്പെടെ ഇങ്ങനെ വെളിയിലോട്ട് വരും. വീല് പിടിപ്പിച്ചേക്കുന്ന ഈ ഭാഗത്താണ്. അപ്പൊ വീൽ ഉൾപ്പെടെ വെളിയിലോട്ട് പോകും. ഇല്ലെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ബെയറിംഗ് ബോൾ ഇതിനകത്ത് ഉടക്കി കഴിയുമ്പോൾ പെട്ടെന്ന് ഒറ്റയടിക്ക് ഈ വീലിന്റെ കറക്ക ഓട്ടത്തിൽ നിൽക്കി കഴിയുമ്പോൾ വണ്ടി തിരിഞ്ഞ് അപകടം ഉണ്ടാകാനുള്ള ചാൻസും കാര്യങ്ങളും ഒക്കെ കൂടുതലാണ്. അപ്പോൾ ഇത്രയും സൗണ്ട് ഉള്ളപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ നോക്കി വിടുക. ഈ ഒരു സൗണ്ട് വെച്ച് ഒരിക്കലും വണ്ടി ഓടിക്കാതെ ഇരിക്കുക. അപ്പൊ ഇതിന്റെ ഹബ്ബ് നമുക്ക് ഊരിയെടുക്കാം. അപ്പൊ ഹബ്ബ് ഊരിയെടുക്കാനായിട്ട് ഈ കാണുന്ന ഈ ഹബ്ബിന് 4 ബോൾട്ട് ഉണ്ട്. ആ ബോൾട്ട് നമുക്ക് അഴിച്ചെടുക്കാം. അതിന്റെ പുറവശത്തായിട്ടാണ് ഇതിന്റെ ബോൾട്ട് വരുന്നത്. അപ്പോൾ 1, 2, അതുപോലെ തന്നെ 3, 4 ഈ 4 ബോൾട്ട് അഴിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബെയറിംഗ് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ബെയറിംഗ് ടൈപ്പ് 2 ടൈപ്പ് വരുന്നുണ്ട്. ABS ടൈപ്പ് വരുന്നുണ്ട്, ABS അല്ലാത്ത ടൈപ്പ് വരുന്നുണ്ട്. ഇത് ABS അല്ലാത്ത ടൈപ്പ് വണ്ടിയാണ് വരുന്നത്. അപ്പോൾ നമുക്കത് അഴിച്ചെടുക്കാം. നമ്മളിപ്പോ ഹബിന്റെ 4 ബോൾട്ടും അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ 4 ബോൾട്ട്. ഈ ലെങ്ത്തിലുള്ള ഒരേ നീളത്തിലുള്ള ബോൾട്ട് ആയിരിക്കും വരുന്നത്. 14ആണ് ഇതിന്റെ 17ആണ് ഇതിന്റെ സൈസ് വരുന്നത്. അപ്പോൾ നമുക്കിപ്പോ ഹബ്ബ് നമ്മൾ ആ ബോൾട്ട് വിടിയിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിൽ നിന്നുള്ള ആ ഒരു കണക്ഷൻ അങ്ങ് പോകും. ഹബ്ബ് മാത്രം ഇതിൽ ഇരിക്കും. അപ്പോൾ ഇതിപ്പോ ഊരിയെടുക്കാൻ ജസ്റ്റ് ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇത് സിമ്പിൾ ആയിട്ട് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. വേറൊരു കാര്യങ്ങളുണ്ട്, ഇതിന്റെ ലൈൻഡറും കാര്യങ്ങളൊക്കെ നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. കാരണം ബ്ലേഡ് പോലെ ഇരിക്കുകയാണ് ഇതിന്റെ ലൈൻഡറും കാര്യങ്ങളും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പുതിയ ഹബ്ബ് നമ്മൾ ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും, നല്ല രീതിയിലുള്ള മൂളിച്ചയാണ് ഇതിന് ഉള്ളത്. അപ്പോൾ ഇത് ബെയറിംഗ് സെപ്പറേറ്റ് നമുക്ക് മാറാനായിട്ട് സാധിക്കില്ല. ബെയറിംഗ് വിത്ത് ഹബ്ബാണ് വരുന്നത്. ഈ ഒരു അസംബ്ലി ആയിട്ടായിരിക്കും യൂണിറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് പുതിയത് എടുക്കാം. നമ്മളിപ്പോ ഇതിന്റെ ലൈൻഡറും കാര്യങ്ങളൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്. ലൈൻഡർ അഴിച്ചു വെച്ചേക്കുന്നത് ഇതിന്റെ ലൈൻഡറും കാര്യങ്ങളൊക്കെ നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ലൈൻഡർ അഴിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ ലൈൻഡർ ഇടുന്ന വീഡിയോ നമ്മളൊരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ലൈൻഡർ എങ്ങനെയാണ് അഴിക്കുന്നത് എന്നുള്ള വീഡിയോ ഇടാം. ഈ ഹബ്ബ് മാത്രം മാറാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ലൈൻഡർ അഴിക്കേണ്ട കാര്യം ഇല്ല. അപ്പോൾ
ഇപ്പൊ ലൈനർ മാറണം എന്നുള്ളത് കൊണ്ടാണ് ലൈനറൂടെ അഴിച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ പുതിയ ബെയറിങ് വരുന്നത്. ഒരു സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇതിൽ ഇല്ല. നമ്മൾ ഇപ്പോൾ കണ്ടതാണ് ഇതിന്റെ പഴയ ബെയറിങ്ങിന്റെ അവസ്ഥ. അപ്പോൾ നമുക്കിത് ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്യാനായിട്ട് നേരെ ഇത് കറക്റ്റായിട്ട് തന്നെ ഇങ്ങനെ കയറ്റി വെക്കുക. കയറ്റിയതിന് ശേഷം ഈ ബോൾട്ട് ബാക്കിൽ നിന്ന് ഇട്ട് കൊടുക്കുക. അങ്ങനെ 4 ബോൾട്ടും നമുക്ക് ഇടാം. നമ്മളിപ്പോൾ ഇതിന്റെ ഹബ്ബും ലൈനറും കാര്യങ്ങളെല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്. ഈ 4 ബോൾട്ട് നമ്മൾ ഫുൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കാണുന്ന ഈ 4 ബോൾട്ട് നമ്മൾ ഫുൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹബ്ബും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഹബ്ബ് ഇടാം. ഹബ്ബ് ഇട്ടിട്ട് വീല് ഫിറ്റ് ചെയ്യാം. നമ്മൾ ലൈനർ കാര്യങ്ങളൊക്കെ കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫ്രീ ഇതിന് വേണം. കാരണം ഒത്തിരി അങ്ങോട്ട് ലൈനർ നമ്മൾ അയച്ചിടാനായിട്ട് പാടില്ല. ഇനി നമുക്ക് വീല് ഇട്ടിട്ട് ഇതിന്റെ കറക്കമൊന്ന് നോക്കാം. നമ്മളിപ്പോ ഇതിന്റെ വീലും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് കറക്കി നോക്കാം. നമ്മൾ കറക്കുന്ന സമയത്ത് ആ ഒരു ലൈനർ ചെറിയതായിട്ടൊരു ടച്ച് ചെയ്യുന്ന ഒരു സൗണ്ട് ഉണ്ട്. പക്ഷെ വീല് ഫ്രീ ആണ്. ആ ഒരു സൗണ്ട് മാത്രമേ ഉള്ളൂ. വേറെ നമ്മൾ നേരത്തെ ഇത് കറക്കിയ സമയത്ത് എന്നുള്ള ആ ഒരു വീൽ ബെയറിങ്ങിന്റെ മൂളിച്ചായിരുന്നു കേട്ടോണ്ട് ഇരുന്നത്. അപ്പൊ ഇതിന്റെ ഹബ്ബ് മാറാനായിട്ട് സിമ്പിൾ ആണ്. വീൽ അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹബ്ബ് നാല് ബോൾട്ട് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് അയച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന് വേറെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഓക്കെ. അപ്പോൾ മാരുതി സുസുക്കി എർട്ടിഗയുടെ വീൽ ബെയറിങ്ങിന്റെ മൂളിച്ച്, അതായത് വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ കാല് കൊടുക്കുന്നത് അതായത് സ്പീഡിനനുസരിച്ച് നല്ല രീതിയിലുള്ള സൗണ്ട് കേൾക്കും. സ്പീഡ് കുറയുമ്പോൾ സൗണ്ട് കുറയും. പക്ഷെ എന്നാലും എന്നുള്ള ആ ഒരു മൂളിച്ച നല്ല രീതിയിൽ കാണാം. അപ്പോൾ ഇത്രയും മൂളിച്ച ഒരിക്കലും കൊണ്ടുവെക്കരുത്. കാരണം നല്ല രീതിയിലുള്ള മൂളിച്ചായിരുന്നു ഈ ബെയറിങ്ങിനകത്ത് നിന്ന് കേട്ട്. ബെയറിങ്ങിന്റെ ഹബ്ബ് ഊരി പോയി കഴിഞ്ഞാൽ വീല് ഊരി വെളിയിൽ പോകാനുള്ള അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇല്ലെന്നുണ്ടെങ്കിൽ ബെയറിങ് സ്റ്റക്കായിട്ട് പെട്ടെന്ന് വീല് സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമുക്ക് വളരെ ഡേഞ്ചർ തന്നെയാണ്. ആക്സിഡന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടിയിൽ ഉണ്ടാകുന്ന ഒരു ചെറിയ സൗണ്ട് തന്നെ കറക്റ്റായിട്ട് തന്നെ നോക്കിയിട്ട് അത് ബെയറിങ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് തന്നെ റിപ്പയർ ചെയ്ത് ഇടുക. അല്ലെങ്കിൽ മാറ്റേണ്ട കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ മാറ്റി ഇടുക. അപ്പോൾ മാരുതി സുസുക്കി എർട്ടിഗയുടെ ബെയറിംഗ് സൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയുടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.